പുറത്തേ നല്ല മഴ. അപ്പൊ എനിക്കൊരു പൂരി ചില്ലി ചിക്കൻ കഴിക്കാനേ. വിഷ്പിന്റെ അസുഖമുള്ളതുകൊണ്ടാണേ. അപ്പൊ അതിനു വേണ്ടിട്ടേ ഞാനേ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കണ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് സോയാ സോസ് ഒഴിച്ചു കൊടുക്കുക, കുറച്ച് സോർക്ക് ഒഴിച്ചു കൊടുക്കുക. പാകത്തിന് ഉപ്പും 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. അതിനുശേഷം 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഒരു പാൻ വെച്ച് എണ്ണ ചൂടാക്കിയതിന് ശേഷം ചിക്കന് ഇട്ടെടുക്കാം. എന്നിട്ട് അത് വറുത്തെടുക്കാം കേട്ടോ. ഭയങ്കരമായിട്ട് ഹാർഡായിട്ട് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ ചെയ്താൽ മതി. അതിനുശേഷം വേറൊരു ചട്ടി വെച്ച് കുറച്ച് എണ്ണ ചൂടാക്കി ഇഞ്ചി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അത് ചെറുതായി വഴറ്റിയതിന് ശേഷം എന്നിട്ട് ഒരു സവാള എടുത്ത് അത് ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് 4-5 പച്ചമുളക് നടുകീറിയത് ഇട്ടെടുക്കാം കേട്ടോ. അതും ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു ക്യാപ്സിക്കം എടുത്ത് അത് ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതും നന്നായി മിക്സ് ചെയ്യാം. അതിനുശേഷം സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചില്ലി സോസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കിയിട്ട് അതുകൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതും നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. ഇത് ചപ്പാത്തിയിൽ കൂടെ ഫ്രൈഡ് റൈസിൽ കൂടെ കഴിക്കാൻ വളരെ അടിപൊളിയാണ് കേട്ടോ. ഉപ്പ് കുറച്ച് കുറവുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കളർ ഒന്നും ഞാൻ ആഡ് ആക്കിയിട്ടില്ല. കളർ വേണ്ടവർക്ക് ആഡ് ചെയ്യാം കേട്ടോ.